ഹായ് എല്ലാവർക്കും, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് സാമ്പാറിൻ്റെ റെസിപ്പി ആണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് പെട്ടെന്ന്, ശരിക്കും പറയുകയാണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. പച്ചക്കറികൾ വേവിച്ചിട്ട് അതിലോട്ടൊന്ന് ഈ പൊടി കലക്കി കഴിഞ്ഞാൽ തന്നെ സാമ്പാർ റെഡിയാവും. പക്ഷേ ഇത് ഇൻസ്റ്റൻ്റ് ആണെന്ന് വെച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവുമില്ല. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. ഇത് വർക്ക് ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടൊക്കെ വർക്കിന് പോകാനും ഒക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് 3 ടേബിൾ സ്പൂൺ പരിപ്പുണ്ടല്ലോ, സാമ്പാർ പരിപ്പ്, അതാണ് വേണ്ടത്. സാമ്പാർ പരിപ്പ് നമ്മൾക്കൊന്ന് 1 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. അതിനുശേഷം 1.5 ടേബിൾ സ്പൂൺ മല്ലി വേണം, മുഴുമല്ലിയാണ്. അതിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. അതും ഒരുപാടൊന്നും കരിയിച്ചെടുക്കണ്ട, ജസ്റ്റ് 1 മിനിറ്റ് വറുത്താൽ മതി. പിന്നെ നമ്മൾക്ക് 1/2 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂണോളം ഉലുവയും വേണം. അത് രണ്ടും ഒരുമിച്ചിട്ടിട്ട് വറുത്തെടുക്കുക. ഇനി നമ്മൾക്ക് 1 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഒരു കായത്തിൻ്റെ കഷ്ണം ഇടുക. ഇതൊരു ചെറിയ കഷ്ണം ഇടുന്നുള്ളൂ. ഇപ്പം ഞാൻ ഈ ഒരു 3 ടേബിൾ സ്പൂൺ പരിപ്പിൻ്റെ അളവിലാണ് ബാക്കിയെല്ലാം പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ഇനി ഇതിലോട്ട് പുളിയിടണം. പുളിയും നമ്മൾക്കൊരു നെല്ലിക്ക അളവിലുള്ള പുളി മതി. അതിട്ടതിന് ശേഷം അതൊന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലോട്ടൊരു 3 കാശ്മീരി മുളകും 2 സാധാരണ നമ്മുടെ ഉണക്കമുളകുമാണ് ഇടുന്നത്. മൊത്തത്തിൽ ഉണക്കമുളക് ഇടുകയാണെങ്കിൽ എരിവിനനുസരിച്ചിട്ട് 4 എണ്ണം മറ്റേ ഇട്ടാൽ മതി. ഇതിപ്പം കളറും കിട്ടും, നമ്മൾക്ക് അധികം എരിവ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടേക്കുന്നത്. ഇനി നമ്മൾക്ക് അതേ എണ്ണയിലോട്ട് ഒരു 1/3 കപ്പാണ് നമ്മൾക്ക് 1/3 കപ്പ് തേങ്ങ ചിരവിയത് ചേർക്കുക. അതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത് ഒരുപാട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ, അതിൻ്റെ ആ വെള്ളമൊക്കെ പോകുന്നത് വരെയാണ് വറുത്തെടുക്കേണ്ടത്. ഇതിലോട്ട് ഒരു കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്, കൂടുതൽ വേണമെങ്കിൽ ഇടാം. ഞാനിപ്പം 1 കൊത്ത് മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ഇത് ഈ ഒരു പാകം ആവുന്ന സമയത്ത് നമ്മൾക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ ദേ ഇതെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സറിൽ ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കുക ചെയ്യേണ്ടത്. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് പൊടിയായിട്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ ദേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഒരുപാട് പേസ്റ്റ് പോലെ ഒന്നും പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു തരിതരിയായിട്ട് ഇരുന്നാലും കുഴപ്പമില്ല, കാരണം പരിപ്പൊന്നും ഇടാതെയാണല്ലോ സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി പൊടി റെഡിയായി. അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. അതിനുശേഷം കടുക്, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇടുക. 1/4 ഭാഗം ഉള്ളിയും കൂടെ ഇടുന്നുണ്ട് സവാള. വെളുത്തുള്ളി ഞാൻ ഒരു വലിയ ഉള്ളിനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞതാണ് അത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, 1/2 ടീസ്പൂണാണ് ചേർക്കുന്നത്. നമ്മൾ ആ പൊടിയിൽ ചേർത്തിട്ടില്ല, ഫ്രഷ് ആയിട്ട് തന്നെ മഞ്ഞപ്പൊടി ചേർക്കുമ്പോൾ നല്ല കളർ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. ഇനി പിന്നെ 1 തക്കാളി എടുത്തിട്ടുണ്ട്, വലിയ സൈസിലുള്ള തക്കാളി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് സോഫ്റ്റ് ആയതിന് ശേഷം നമ്മുടെ പച്ചക്കറികളൊക്കെ ഇടുക. ഇതിലോട്ട് ഞാൻ മുരിങ്ങക്കായും വെണ്ടയ്ക്ക ഇടുന്നുണ്ട്, വഴുതനങ്ങയും ക്യാരറ്റും, ഇത്രയേ ഇടുന്നുള്ളൂ. നമ്മൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ഇടാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഇപ്പം ഇത് നമ്മൾക്ക് കുക്കറിൽ വേണമെങ്കിലും ചെയ്യാം, പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് കുക്കറിൽ ചെയ്യാൻ കുഴപ്പമില്ല. ഞാനിപ്പം മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഈ സമയത്ത് നമ്മൾക്ക് ഈ പൊടീനെ ഒന്ന് കലക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരിച്ചിരി വെള്ളം ഒഴിച്ചിട്ട്, നമ്മൾക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് കലക്കിയെടുക്കാം. ഇത് തണുത്ത വെള്ളമല്ല, ചൂടുവെള്ളമല്ല, നമ്മുടെ സാധാരണ വെള്ളമാണ്. അപ്പോഴത്തേക്കും പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് അരപ്പ് ചേർക്കാം. എന്ന് വെച്ചാൽ ആ പേസ്റ്റ് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർക്കുക. അപ്പം ഇതിലോട്ട് വേറെ പരിപ്പ് വേവിച്ച് ചേർക്കുക ഒന്നിൻ്റെ ആവശ്യമില്ല, ഇതേപോലെ ചെയ്താൽ മാത്രം മതി. പുളിയും എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ, അപ്പം സെപ്പറേറ്റ് ആയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. വെള്ളം നന്നായിട്ട് തന്നെ ചേർക്കാം, കാരണം ഈ പരിപ്പൊക്കെ ഉള്ളതുകൊണ്ട് തിളച്ച് വരുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും നമ്മുടെ സാമ്പാർ. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം, അത് എത്ര നിങ്ങൾക്ക് തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. 1-2 മിനിറ്റ് തിളപ്പിക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ, ഇത് കണ്ടോ, നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. ശരിക്കും 5 മിനിറ്റ് മതി. ആ ഒരു പൊടി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ 5 മിനിറ്റിനുള്ളിൽ നമുക്ക് സാമ്പാർ റെഡിയാക്കാം. ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടെ അവസാനമായിട്ട് ചേർക്കുന്നുണ്ട്.
പിന്നെ ഈ സാമ്പാർ പൊടി നമ്മൾക്ക് ഫ്രിഡ്ജിൽ വേണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് വെച്ചാൽ മതി. അപ്പം നമ്മൾക്ക് ഒരു രണ്ടാഴ്ച വരെയൊക്കെ നിൽക്കുള്ളൂ ഇത്, കാരണം നമ്മൾക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലല്ലോ കടയിൽ പോലെ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞായറാഴ്ചകളിൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരാഴ്ചയിൽ സാമ്പാറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. ഇതേപ്പോൾ ഈ സാമ്പാർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും ഇത് എത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണെന്ന്. ശരിക്കും ഇൻസ്റ്റൻറ്റ് പൗഡറാണെന്ന് പറഞ്ഞിട്ട് ടേസ്റ്റിന് ഒരു കുറവും ഇല്ല. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലേ ശരിക്കുള്ള ടേസ്റ്റ് മനസ്സിലാവത്തുള്ളൂ. അപ്പം എല്ലാം എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. 5 മിനിറ്റ് കൊണ്ട് സാമ്പാർ ഉണ്ടാക്കാൻ ഇനി ഒരുപാട് സമയമൊന്നും നിങ്ങൾക്ക് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പം നമ്മൾക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. ബൈ ബൈ.